എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ അവതരിപ്പിക്കാൻ പോകുന്നത് ആമസോൺ കൊടുങ്കാട്ടിൽ അകപ്പെട്ടുപോയ ജൂലിയൻ എന്ന പെൺകുട്ടിയുടെ അതിസാഹസികമായ രക്ഷപ്പെടലിൻ്റെ കഥയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇതൊരു കഥയല്ല, 1971 നടന്ന ഒരു സംഭവമാണ്. അപ്പോൾ നമുക്ക് നേരെ ആ സംഭവത്തിലേക്ക് വരാം. 1971 ക്രിസ്മസ് ദിനം രാവിലെ 11 ജൂലിയനും അവളുടെ അമ്മയും പെറുവിൻ്റെ തലസ്ഥാനമായ ലിമയിൽ നിന്നും വിമാനം കയറി. ജൂലിയൻ്റെ അച്ഛൻ ഡോക്ടർ ഹാൻസ് മകളെയും ഭാര്യയും പ്രതീക്ഷിച്ച് ചുക്കാൽപ്പ് എന്ന സ്ഥലത്ത് ക്രിസ്മസ് പാർട്ടി ഒരുക്കി കാത്തിരിക്കുകയായിരുന്നു. പെറുവിൽ നിന്നും 1 യാത്ര ചെയ്താൽ അവർക്ക് ഡോക്ടർ ഹാൻസിൻ്റെ അടുത്തെത്താം. ലിമയിൽ നിന്നും വിമാനം പറന്നുയർന്നു. ഏകദേശം 1.5 കഴിഞ്ഞു കാണണം വിമാനം ആൻഡീസ് പർവ്വതത്തിൻ്റെ മുകളിലെത്തി. പെട്ടെന്ന് അതിശക്തമായ മഴയും കൊടുങ്കാറ്റും തുടങ്ങി. വിമാനം ആടിയുലഞ്ഞു. ബാഗേജ് ക്യാബിനിൽ സൂക്ഷിച്ചിരുന്ന പെട്ടികളും ബാഗുകളും യാത്രക്കാരുടെ പുറത്തേക്ക് വീണു. സീറ്റ് ബെൽറ്റ് മുറുക്കാൻ പൈലറ്റ് നിർദ്ദേശം നൽകി. ചെറിയ ജാലകത്തിലൂടെ ജൂലിയൻ പുറത്തേക്ക് നോക്കി. പെട്ടെന്ന് എഞ്ചിൻ റൂമിൽ ഒരു പെട്ടിത്തെറി ഉണ്ടായി. യാത്രക്കാർ ഉറക്കെ നിലവിളിച്ചു. വിമാനം 2-3 മലക്കം മറിഞ്ഞു. അടുത്ത നിമിഷം ജൂലിയൻ ഇരുന്ന സീറ്റുകൾക്കിടയിൽ വിമാനം പിളർന്നു. സീറ്റിൽ മുറുക്കെ പിടിച്ചിരുന്ന അവൾ നിലവിളിച്ചു. നിമിഷങ്ങൾക്കുള്ളിൽ വിമാനം പൊട്ടിത്തകർന്നു. ജൂലിയൻ സീറ്റോടുകൂടി അതിവേഗത്തിൽ താഴേക്ക് വീണു. മരക്കൊമ്പുകൾ അതിവേഗം അടുത്തടുത്ത് വരുന്നു. അവൾ ബോധരഹിതയായി. ഉച്ച കഴിഞ്ഞാണ് ബോധം വീണത്. അവൾ ചുറ്റും നോക്കി. അമ്മയുടെ പൊടി പോലുമില്ല. ചുറ്റും ചിന്നി ചിതറിയ ബാഗുകളും മൃതശരീരങ്ങളും മാത്രം. തോളിൽ അസഹ്യമായ വേദന. എല്ലിന് പൊട്ടലുണ്ടാവണം. ഇനി ഇവിടെ നിന്നാൽ രക്തത്തിൻ്റെ മണം പിടിച്ച് വന്യജീവികൾ എത്താനിടയുണ്ട്. അവിടെ നിന്നും വലിങ്ങിഴങ്ങി അവൾ നീങ്ങി. അമേരിക്കൻ കാടുകളെക്കുറിച്ചും അതിലെ അപകടങ്ങളെക്കുറിച്ചും അവൾക്ക് നല്ല അറിവുണ്ടായിരുന്നു. 2 അവൾ അച്ഛനമ്മമാരോടൊപ്പം ചുക്കാൽപ്പിലെ ഗവേഷണ കേന്ദ്രത്തിൽ താമസിച്ചിരുന്നു. കടുവ, സിംഹം തുടങ്ങിയ വന്യമൃഗങ്ങളെക്കാൾ അപകടകാരികളായ എട്ടുകാലികളെയും കൊതുകുകളെയും വിഷപ്പാമ്പുകളെയും പറ്റി അവൾക്ക് അറിവുണ്ട്. ഇതെല്ലാം നിറഞ്ഞതാണ് ആമസോൺ മഴക്കാടുകൾ. ആ കൊടുങ്കാടുകളിൽ അകപ്പെട്ടാൽ രക്ഷപ്പെടാനുള്ള ഏക മാർഗം ഒരു നദി കണ്ടെത്തുകയും അതിലൂടെ സഞ്ചരിക്കുമെന്ന അറിവ് അവളെ ഭാഗ്യം പോലെ പിന്തുണച്ചു. ആമസോൺ കാടുകളിൽ നിന്ന് പുറത്തേക്കുള്ള പാത നദിയും അതിൻ്റെ കൈവഴികളും മാത്രമായിരുന്നു. പക്ഷേ മുറിവുകളും ഒടിവുകളുമായി ആഹാരമില്ലാതെ എങ്ങനെ നടക്കും, എങ്ങനെ വെള്ളം കണ്ടെത്തും? വനമായതിനാൽ കാട്ടുപഴങ്ങൾ ധാരാളമുണ്ട്. പക്ഷേ പലതും വിഷക്കനികളാണെന്ന് അവൾക്കറിയാമായിരുന്നു. പാടുപെട്ട് വിമാനാവശിഷ്ടങ്ങൾക്കിടയിൽ അവൾ ഒരു തിരച്ചിൽ നടത്തി. കിട്ടിയത് മഴയിൽ കുതിർന്നുപോയ ഒരു ക്രിസ്മസ് കേക്കും കുറച്ച് മിഠായികളും മാത്രം. മിഠായി ബാഗം തോളിലിട്ട് ഒരു വടി തപ്പിയെടുത്ത് അവൾ നദി കണ്ടെത്താനായുള്ള യാത്ര ആരംഭിച്ചു. അപകടത്തിലെ ശാരീരികവും മാനസികവുമായ ആഘാതം മൂലം വളരെ സാവധാനമായി മുന്നോട്ട് നീങ്ങാൻ കഴിഞ്ഞുള്ളൂ. മഴക്കാലമായതിനാൽ മഴ നനയാതെ കൂടെ കൂടെ ഒതുങ്ങി നിൽക്കേണ്ടതായി വന്നു. ആ ക്രിസ്മസ് രാത്രി അവളുടെ ജീവിതത്തിലെ തന്നെ ദുരിതം നിറഞ്ഞ രാത്രികളിലൊന്നായി മാറി. മണിക്കൂറുകളോളം തപ്പിത്തടഞ്ഞും മറിഞ്ഞും കിടക്കുന്ന മരങ്ങളെ ഒഴിവാക്കിയും നടന്നു കുഴഞ്ഞ് അവൾ ഒരുവിലൊരു ചെറിയ അരുവി കണ്ടെത്തി. അവളുടെ പുനർജന്മത്തിലേക്കുള്ള വഴി കാട്ടി. അരുവി വലിയ നദി കാട്ടിത്തരും. അരുവിയിൽ നിന്നും മാറി നടന്നു പോയാൽ പിന്നീട് ഒരിക്കലും അത് കണ്ടെത്താനാവില്ലെന്ന് അവൾക്കറിയാമായിരുന്നു. അതിനാൽ അരുവിക്കരയിലൂടെ എല്ലാ യാതനകളും സഹിച്ചുകൊണ്ട് അവൾ നടന്നു. ദിവസങ്ങൾ കുറേ കഴിഞ്ഞു. അപ്പോഴേക്കും ജൂലിയന് സമയബോധം തന്നെ നഷ്ടപ്പെട്ടു കഴിഞ്ഞിരുന്നു. വിമാനാവശിഷ്ടങ്ങൾക്കായി തിരച്ചിൽ നടത്തുന്ന മറ്റു വിമാനങ്ങളെയും ഹെലികോപ്റ്ററുകളെയും അവൾ കണ്ടു. അതിൻ്റെ ശബ്ദം പലതവണയും കേട്ടു. ഒരു ദിവസം ഒരു ചെറിയ ഹെലികോപ്റ്റർ അവളുടെ കണ്ണിൽപ്പെട്ടു. സഹായിക്കണേ, സഹായിക്കണേ, അവൾ അലറി വിളിച്ചു. പക്ഷേ പൈലറ്റിന് അവളെ കാണാനോ അവളുടെ ശബ്ദം കേൾക്കാനോ കഴിഞ്ഞില്ല. തിരച്ചിൽ തുടർന്നുകൊണ്ടിരിക്കുമ്പോഴും പാവം ജൂലിയൻ നിസ്സഹായയായി സഹായത്തിന് കേഴുകയായിരുന്നു. 3-4 ദിവസം കഴിഞ്ഞപ്പോൾ തോളിലെ ബാഗ് കീറി. അതിൽ നിന്ന് മിഠായികൾ മുഴുവൻ പൊഴിഞ്ഞു പോയതായി അവൾ അറിഞ്ഞു. പിന്നീട് കാട്ടിൽ കണ്ട ബെറിപ്പഴങ്ങൾ തിന്ന് വിഷപ്പടക്കാൻ മാത്രമേ കഴിഞ്ഞുള്ളൂ. യാത്രക്കിടയിൽ ജൂലിയൻ ഒരു പെരുമ്പാവിനെ ചവിട്ടി. ഭാഗ്യം കൊണ്ട് മാത്രമാണ് രക്ഷപ്പെട്ടത്. അവസാനം അവൾ ഷെബോണിയ എന്ന വലിയ നദിക്കരയിലെത്തി. ഘോരവനമായിരുന്നു അവിടം. വന്യജീവികളുടെ നിരുപദ്രവമായ പെരുമാറ്റത്തിൽ നിന്നും അടുത്തെങ്ങ് മനുഷ്യവാസമില്ലെന്ന് അവൾക്ക് മനസ്സിലായി. അവൾ നദിക്കരയിലൂടെ ക്ഷീണതയായി നടന്നു തുടങ്ങി. ചിലപ്പോൾ വലിഞ്ഞിഴഞ്ഞു, ചിലപ്പോൾ വെള്ളത്തിൽ പോങ്ങുതടി പോലെ കിടന്നു. ഒഴുക്ക് അവളെ കുറേ തീരം കൊണ്ടു ചെന്നാക്കി. ശരീരത്തിലെ മുറിവുകൾ കൊലയാളികളായ പിരാന മത്സ്യങ്ങളെ ആകർഷിക്കുമെന്ന് അറിയാമായിരുന്നെങ്കിലും അതൊന്നും അവൾ കാര്യമായെടുത്തില്ല. നദിക്കരയിലൂടെ തന്നെ 20 അവൾ പിന്നിട്ടു. പെട്ടെന്ന് നദിക്കരയിൽ കരയോട് ചേർന്ന് ഒരു ബോട്ട് കിടക്കുന്നത് അവളുടെ കണ്ണിൽപ്പെട്ടു. ജൂലിയന് തുള്ളിച്ചാടണമെന്ന് തോന്നി. അടുത്തു കണ്ട പാതയിലൂടെ ഏതാനും വരെ നടന്ന് അവൾ ഒരു ചെറിയ കുടലിലെത്തി. അതിനുള്ളിൽ ഒരു മോട്ടോറും പ്ലാസ്റ്റിക് ഷീറ്റിൽ പൊതിഞ്ഞ ഒരു ക്യാൻ പെട്രോളും അവൾ കണ്ടു. മനുഷ്യരുള്ള ലക്ഷണമൊന്നുമില്ല. ഏതായാലും ആ പ്ലാസ്റ്റിക് ഷീറ്റ് എടുത്ത് പുതച്ച് അവൾ സുഖമായി കിടന്നു. വിമാനാപകടത്തിന് ശേഷം ആദ്യമായി കൊതുകടിയേൽക്കാത്ത ഒരുറക്കം. പിറ്റേന്ന് രാവിലെ എഴുന്നേറ്റതും അവൾ അടുത്തേക്ക് ഓടിയെത്തി. പക്ഷേ ബോട്ടിൻ്റെ എഞ്ചിൻ പ്രവർത്തിപ്പിക്കാൻ വയ്യാതെ അവൾ കുഴങ്ങി. പെട്ടെന്ന് പിന്നിൽ നിന്നൊരു ശബ്ദം ഉയർന്നു. ഹേയ്, ആരാണത്?
പത്ത് ദിവസത്തിന് ശേഷം ജൂലിയൻ കേട്ട ആദ്യ മനുഷ്യ ശബ്ദം. കാട് ചുറ്റി കാണാനിറങ്ങിയ മൂന്ന് ചെറുപ്പക്കാരായിരുന്നു അവർ. അവർ അവളെ രക്ഷപ്പെടുത്താനുള്ള സന്മനസ്സ് കാട്ടി. അങ്ങനെ അവളുടെ അച്ഛൻ്റെ അടുത്തെത്താനായി. അപ്പോൾ ഇതാണ് ജൂലിയൻ്റെ സംഭവകഥ. ഈ ഫ്ലൈറ്റ് ആക്സിഡൻറ്റിൽ രക്ഷപ്പെട്ട ഒരേ ഒരു കുട്ടിയും നമ്മുടെ ജൂലിയൻ തന്നെയാണ്. മനസാന്നിധ്യം എന്ന ഒരേ ഒരു പഴുത് മാത്രം വെച്ചുകൊണ്ട് ഇത്രയും ഭീകരമായ ഒരു കാട്ടിൽ നിന്നും രക്ഷപ്പെട്ട അമാനുഷിക, അത് അമാനുഷികവും അസാധ്യവും എന്ന് ചോദിക്കുന്ന സംഭവകഥ ഇതോടെ അവസാനിക്കുന്നു.